എന്നാലും ഇവൻ ഇങ്ങനെ ഒരു കടുങ്കൈ ചെയ്യുന്ന ഞാൻ വിചാരിച്ചില്ല. നിനക്കിതെങ്ങനെ സഹിക്കാൻ കഴിയും ജോസേ? എന്താ എന്റെ ഉദ്ദേശം? ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. പലാസജി. അപ്പോൾ ഇന്ന് എൻ്റെ വില്ലേജ് ലൈഫ് സീരീസിലെ ആദ്യത്തെ വീഡിയോ ചെയ്യാൻ പോവുകയാണ്. നിങ്ങൾ എന്തായി പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഇപ്പോഴും മനസ്സിലായില്ല? വേണമെങ്കിൽ ഒരു ക്ലൂ തരാം. വറുത്തരച്ച മസാല ഇങ്ങനെയാണ് റെഡിയാണ്. മസാല എന്നെ ആപ്പിലാക്കാതെ അനന്തന് എത്രയും പെട്ടെന്ന് ഒന്ന് സ്ഥലം വിടണം. നമ്മള് നോക്കി കളിച്ചില്ലേ, ഇതും അവനങ്ങ് കൊണ്ടുപോവേ. അയ്യോ, പ്രശ്നാവോ? ചിക്കൻ ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ വീട്ടിൽ നിന്നുണ്ടായ നാടൻ കോഴിയാണ്. ഞാൻ തന്നെ വളർത്തിയ കോഴിയാണ്. അപ്പോൾ അത്രയൊന്നും നമ്മളെടുത്ത് വേണ്ട. ഈ നാട്ടിൽ ചെയ്യാം, പുറത്തൊന്നും ഒരുത്തന്റെ ആവശ്യമില്ല. അതിനിവിടെ ഞമ്മളുണ്ട്. സർ, ഓക്കാച്ചി ഒരു സ്പൈസി ഡിഷാണ്, ഡാർക്ക് പ്രിപ്പറേഷൻ. ഇതിന്റെ ഫ്ലേവർ ഒരു കരി ഫ്ലേവറാണ്, വെരി ടേസ്റ്റി. സാറൊന്ന് കഴിച്ചു നോക്കൂ. കൊള്ളാം, വെരി ടേസ്റ്റി. ഇതൊരു പ്ലേറ്റ് പാഴ്സൽ എടുത്തേക്ക്. ഓക്കെ സാർ, ഓക്കെ. എവിടുന്നെങ്കിലും ഒരു വാടക കൊലയാളെ കിട്ടുമോ മാഷെ? അവനെ തട്ടിക്കളയേ നിവർത്തിയുള്ളൂ. ഇതുപോലുള്ള വീഡിയോസുമായി വരുന്നതായിരിക്കും. വില്ലേജ് കുക്കിംഗ് ആദ്യത്തെ വീഡിയോ ആണ്. ഇതുപോലുള്ള പല വീഡിയോസ് ഉണ്ടായിരിക്കും. അപ്പോൾ എല്ലാ വീഡിയോ സപ്പോർട്ട് ചെയ്യുക. തുടങ്ങിയിട്ടുള്ളൂ, ഞാൻ വേണ്ടെന്ന് വെച്ചിരുന്നതാ.